ഹലോ, മൈ മൗഗ്ലി ബോയുടെ 15-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. തുടങ്ങാം. മിസ്റ്റർ മായയുടെ റെസ്റ്റോറൻറ്റിലിരിക്കുകയാണ് ടാൻജങ്ങ്, ലൂഷി, മിസ്റ്റർ ഹോ. മാ ചെങ്ങിനെ നോക്കിയിട്ട് പറയും, നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരി പിള്ളേരുടെ സ്വഭാവം എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ബോസിനെ അനുസരിച്ച് നിന്നാലേ നിങ്ങൾക്ക് ജോലിസ്ഥലത്ത് നല്ലൊരു ഭാവി ഉണ്ടാവുള്ളൂ. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ എത്ര നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അറിയുമോ? പിന്നീട് എനിക്ക് മനസ്സിലായി, വലിയ വലിയ ആൾക്കാരെയൊക്കെ അനുസരിച്ച് കൂടെ നിന്നാൽ നമുക്ക് ഉയർച്ച ഉണ്ടാവുമെന്ന്. ദേ ഇപ്പം നോക്ക്, ഇപ്പോൾ എനിക്ക് കാറുണ്ട്, വീടുണ്ട്, ഇഷ്ടംപോലെ കാശുണ്ട്. പക്ഷെ എനിക്ക് ഈ ജീവിതം ബോറായി തോന്നി തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആഹാരം കഴിക്കുന്നതിൽ ഞാൻ സന്തോഷം കണ്ടെത്തി തുടങ്ങിയത്. ഇപ്പം എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഞാൻ ഏത് ജീവിയെ തിന്നാലും നിനക്ക് എന്താ കുഴപ്പമെന്ന് ഇങ്ങനെ ചോദിച്ച് ചെങ്ങിനെ നോക്കും. അപ്പോൾ ചെങ്ങിനതൊന്നും ഒട്ടും ഇഷ്ടപ്പെടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അമ്മ പിന്നെ ഇങ്ങനെ പറയും, നമുക്ക് മൃഗങ്ങളെ കഴിക്കാം എന്നുള്ളത് പ്രകൃതിയുടെ നിയമമാണ്. ഞാൻ പക്ഷികളെയും മൃഗങ്ങളെയും കൊന്നിട്ട് അതിനെ കഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ പ്രശ്നം തീർന്നില്ലേ, അതൊരു തെറ്റാവുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം ഞാൻ പറഞ്ഞത് ശരിയല്ലേ മിസ്റ്റർ ഹോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ഹോ അങ്ങനെ അതെ അതെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേറെ എന്ത് പറയാനായിട്ടാണ്? അപ്പം ചെങ്ങിങ്ങനെ ദേഷ്യത്തിൽ ചാടി എണീറ്റിട്ട് എന്തോ പറയാനായിട്ട് തുടങ്ങുമ്പോഴേക്കും ലൂഷി അവളെ സമാധാനിപ്പിച്ച് അവിടെ ഇരുത്തും. ഇതൊക്കെ പാത്ത് നിന്ന് കേൾക്കുന്നുണ്ട് നമ്മുടെ മൗഗ്ലിയും ലിംഗ്ഷിയും. മൗഗ്ലി ഇങ്ങനെ ദേഷ്യത്തിൽ അകത്തേക്ക് പോകാനായിട്ട് തുടങ്ങുമ്പോഴേക്കും ലിംഗ്ഷി അവനെ പിടിച്ച് വലിച്ച് അടുക്കളയിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അവിടെ ഇങ്ങനെ ആഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മൗഗ്ലി പറയും, എനിക്കാരെയും പേടിയൊന്നുമില്ല, നീ എന്നെ തടഞ്ഞില്ലായിരുന്നെങ്കിൽ അയാൾ ഞാനിന്നൊരു പാഠം പഠിപ്പിക്കായിരുന്നു എന്നിങ്ങനെ പറയും. അപ്പോൾ ലിംഗ്ഷി പറയും, എടുത്ത് ചാടി വഴക്കിന് പോവല്ലേ, ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കണം ഇവിടെ എന്ന് പറയും. പെട്ടെന്ന് ഇങ്ങനെ മൗഗ്ലി ഇങ്ങനെ കാതോർക്കും. എന്നിട്ട് പറയും, ലിംഗ്ഷി ആ മുറിയിൽ നിന്ന് കുറച്ച് കരച്ചിൽ കേൾക്കുന്നുണ്ടെന്ന് പറയും. അപ്പോൾ അവർ പതിയെ ആ മുറിയുടെ നേരെ നടക്കുമ്പോഴേക്കും ഒരു സ്റ്റാഫ് അവരെ തടയും. എന്നിട്ട് ചോദിക്കും, നിങ്ങൾ ആരാന്ന് ചോദിക്കും. നിങ്ങളെന്താ ഇവിടെ വന്നേക്കുന്നേ? പുതുതായിട്ട് വന്നവർക്ക് അടുക്കളയിൽ കയറാനായിട്ട് അനുവാദമില്ലല്ലോ എന്ന് ഇങ്ങനെ പറയും. ഓ, നിങ്ങൾ ഈ ആഹാരമൊക്കെ രുചിച്ച് നോക്കാൻ വേണ്ടിയിട്ട് വന്ന ആൾക്കാരാണോ? ആ, എന്നാൽ ശരി, നിക്ക് ഈ മീൻ ഒന്ന് കഴിച്ചിട്ട് നല്ലതാണോ എന്ന് നോക്കിയെന്ന് പറയും. എന്നിട്ട് ഒരു പാത്രത്തിൽ മീൻ എടുത്തിട്ട് അവർക്ക് നേരെ അതായത് പച്ചമീനാണ്, മൗഗ്ലി അത് എടുത്ത് കഴിക്കും. അപ്പം ലിംഗ്ഷി ഇങ്ങനെ തടയാൻ നോക്കുന്നുണ്ട്. അപ്പം കുക്ക് പറയും, അരമണിക്കൂർ കഴിഞ്ഞ് ഇവന് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ എന്നെ അറിയിക്കണമെന്നിങ്ങനെ പറയും. അപ്പം ശരിയെന്ന് പറഞ്ഞിട്ട് മൗഗ്ലിയും ലിംഗ്ഷിയും കൂടി കരച്ചിൽ കേട്ട് ആ സ്റ്റോറേജ് മുറിയിലേക്ക് ചെല്ലും. അപ്പോൾ ഇങ്ങനെ ലിംഗ്ഷി ചോദിക്കും, നീ എന്തിനാ മീൻ കഴിച്ചേ? അത് വിഷമുള്ളതാ, കുറച്ച് കഴിയുമ്പോൾ നിൻ്റെ ചുണ്ടൊക്കെ ഇങ്ങനെ നീരി വന്ന് വീർക്കും എന്നിങ്ങനെ പറയും. മൗഗ്ലി പറയും, ഞാനത് കഴിച്ചില്ലായിരുന്നെങ്കിൽ അയാൾ നമ്മളെ ഇവിടെ കയറാൻ സമ്മതിക്കില്ലായിരുന്നല്ലോ എന്നിങ്ങനെ പറയും. അപ്പം ലിംഗ്ഷി ചോദിക്കും, നീ പറഞ്ഞില്ലേ ഒരു കരച്ചിൽ കേൾക്കുന്നെന്ന്? അപ്പോഴത്തേക്ക് പെട്ടെന്ന് മൗഗ്ലി ഇങ്ങനെ ചുറ്റും നോക്കും. അപ്പം അവിടെ കുറേ മൃഗങ്ങളെയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ പാവം മൃഗങ്ങളൊക്കെ കരയുന്നതാണെന്നിങ്ങനെ മൗഗ്ലി പറയും. അപ്പം ലിംഗ്ഷി പറയും, നമുക്ക് സമയം തീരെയില്ല, വേഗം തിരയാം, പിന്നെ ഇതിൻ്റെയൊക്കെ ഫോട്ടോസും എടുക്കാമെന്ന് പറയും. മൗഗ്ലി ഇങ്ങനെ അവിടെ ഇരുന്ന ഫ്രീസർ തുറന്നിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അതിൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവിനെ വരെ അയാൾ പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ലിംഗ്ഷി പറയും, എനിക്കിതൊന്നും ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, ഇവരെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് പറഞ്ഞ് എല്ലാത്തിൻ്റെയും ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇത് ഞാൻ ചെങ്ങിനെ സഹായിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതല്ല, ഇത് അനീതിയാണ്, ഇതിനെതിരെ ഞാൻ പ്രവർത്തിക്കും, ഞാൻ ഇപ്പം തന്നെ പോലീസിനെ വിളിച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ലിംഗ്ഷി പുറത്തേക്ക് പോവാണ്. നീ ഇവിടെ തന്നെ നിൽക്കുമെന്ന് മൗഗ്ലിനോട് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ സമയം മായും മിസ്റ്റർ ഹോയും ഒക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ മിസ്റ്റർ ഹോ, ഞാൻ ഇന്ന് ഒത്തിരി സന്തോഷത്തിലാണ്, നിങ്ങളുടെ ഈ ജോലിക്കാർ ഇന്ന് ഞാൻ പറയുന്നതൊക്കെ അനുസരണയോടെ കേട്ടു എന്നൊക്കെ ഇങ്ങനെ മാ പറയുന്നുണ്ട്. അപ്പോൾ ചെങ്ങനെ ലൂഷിയോട് ചോദിക്കും, ഇത് കഴിയാറായില്ലേ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ലൂഷി പറയും, നീ ഒരു ഇത്തിരി കൂടി ക്ഷമിക്കുക എന്നിങ്ങനെ പറയും. അപ്പോഴേക്കും സ്റ്റാഫ് അവിടെ ഒരു പ്ലേറ്റിൽ ഒരാഹാരം കൊണ്ടിങ്ങനെ വെക്കും. അപ്പം ചെങ്ങിനോട് അത് കഴിച്ചു നോക്കാനായിട്ട് മിസ്റ്റർ മാ പറയും. അപ്പം അവളകത്ത് നിന്ന് ഒരു ഇത്തിരി എടുത്ത് കഴിച്ച് നോക്കുമ്പോഴത്തേക്ക് മാ പറയും, ഇത് കഴുതയുടെ ഇറച്ചിയാണ്, നല്ല രുചിയാണെന്ന് പറയും. അവൻ നിന്ന് ഞെട്ടിപ്പോവും, അവളത് തുപ്പിക്കളയും. അപ്പം ലൂഷി ഇങ്ങനെ അന്തം വീട്ട് നോക്കുവാണ്. അപ്പം മിസ്റ്റർ മായ്ക്ക് ദേഷ്യം വരും, ഈ ചെങ്ങിത് തുപ്പിക്കളയുന്നത് കാണുമ്പോഴത്തേക്ക്. നീ പിന്നെയും പിന്നെയും ആഹാരത്തിന് മുന്നിൽ വെച്ച് എന്നെ അപമാനിക്കുവാണോ എന്നിങ്ങനെ അയാൾ ചോദിക്കും. അപ്പം ചെങ്ങിനും ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട്, അവളിതിങ്ങനെ ദേഷ്യം കടിച്ചു പിടിച്ചിരിക്കുകയാണ്. അപ്പം മാ പറയും, എന്താ നിൻ്റെ പ്രശ്നം, ഞാൻ കാട്ടിലുള്ള ജീവികളെയൊക്കെ തിന്നാറുണ്ട് എന്നിങ്ങനെ പറയും. അപ്പോൾ ചെങ്ങിങ്ങനെ ദേഷ്യപ്പെടാനായിട്ട് ഒരുങ്ങുന്നത് കാണുമ്പോഴേക്കും അവൾക്ക് കുഴപ്പമൊന്നും വരണ്ടെന്ന് കരുതിയിട്ട് ലൂഷി ചാടി എണീറ്റിട്ട് മേശയ്ക്ക് ചാടി കൊടുത്തിട്ട് നിങ്ങളൊരു രാക്ഷസനായെന്നിങ്ങനെ പറയും. അപ്പം മിസ്റ്റർ ഹോ ഇങ്ങനെ അന്തം വിട്ടിട്ട് ലൂഷിനെ നോക്കുന്നുണ്ട്. അപ്പം ചെങ്ങും ഇങ്ങനെ ലൂഷിയെ നോക്കുകയാണ് അതിശയിച്ച്. അപ്പം മിസ്റ്റർ മാ എണീറ്റിട്ട് ചോദിക്കും, നീ എന്താ പറഞ്ഞത്, നീ എന്താ എന്നെ വിളിച്ചത് എന്നിങ്ങനെ പറയും. നീ എന്നെ തന്നെയാണോ പറഞ്ഞതെന്ന് ചോദിക്കും. അപ്പോൾ ലൂഷി പറയും, അതെ നിങ്ങളെ തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾ എന്തൊരു മോശം ആളാണ്, നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി കയ്യിൽ കിട്ടുന്ന മൃഗങ്ങളെ എല്ലാം കൊല്ലുവാണ്, ഇത് ശരിയല്ല, നിങ്ങളെപ്പോലെ ഉള്ളവർ കാരണമാണ് ഒരുപാട് ജീവികൾ ഇന്ന് വംശനാശ ഭീഷണി നേരിടുന്നത് എന്നിങ്ങനെ പറയും.
നിങ്ങൾ മനുഷ്യന്മാർക്ക് തന്നെ ഒരു അപമാനമാണ്. മാ പോവാമെന്ന് പറഞ്ഞുകൊണ്ട് ചെങ്ങിൻ്റെ കൈയും പിടിച്ച് വലിച്ചങ്ങ് കൊണ്ടുപോകും. അപ്പം മാ ഉടനെ മിസ്റ്റർ ഹോവനോട് ചോദിക്കും, നിങ്ങൾക്കിതിലെന്താ പറയാനുള്ളത്? നിങ്ങളുടെ പിള്ളേരെന്നോട് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ എന്ന് ചോദിക്കും. അപ്പം മിസ്റ്റർ ഹോയും പതിയെ എണീറ്റിട്ട് പറയും, മിസ്റ്റർ മാ എൻ്റെ ജോലിക്കാർ പറഞ്ഞതാണ് ശരിയെന്ന് എനിക്കിപ്പോൾ തോന്നുന്നതെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി അങ്ങ് പോവും. അപ്പം മിസ്റ്റർ മാ പറയും, ഹോ അവിടെ നിൽക്ക് എന്നിങ്ങനെ പറയും. അപ്പോൾ ഹോ പറയും, നിങ്ങളുമായി ഇനി എൻ്റെ കമ്പനിക്ക് ഒരു ഡീലും ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ് ചെറുപ്പക്കാരി പിള്ളേർക്ക് നിങ്ങളെ ഇഷ്ടപ്പെടാത്തതെന്നറിയോ? നിങ്ങളുടെ സ്വഭാവം അത്രയ്ക്ക് മോശമാണ്, അതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് ഹോയും ഇറങ്ങി അങ്ങ് പോവും. അപ്പോൾ ഒരു സ്റ്റാഫ് മിസ്റ്റർ മായയുടെ അടുത്തേക്ക് വന്നിട്ട് പറയും, ബോസ് അവിടെ സ്റ്റോറേജ് മുറിയിൽ നിന്നിങ്ങനെ പറയും. പിന്നെ കാണിക്കുന്നത് മൗഗ്ലി ഇങ്ങനെ സ്റ്റോറേജ് മുറിയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ മായും സ്റ്റാഫും ഒക്കെ അവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്. രണ്ടുപേരെ ലിങ്ഷയെ പിടിച്ചുകൊണ്ട് വരുന്നതുകൊണ്ട് മൗഗ്ലി പറയും, അവളെ ഒന്നും ചെയ്യരുത്, അവളെ വിടണമെന്ന് പറയും. മിസ്റ്റർ മായ ഒന്ന് ചിരിക്കും, എന്നൊരു ചോദിക്കും, അതൊക്കെ നോക്കാം, ഏത് പത്രത്തിൻ്റെ ആളാണ് നീ എന്ന് ചോദിക്കും. നിനക്ക് എത്ര പണം വേണം, എടുത്ത ഫോട്ടോസ് മുഴുവൻ എനിക്ക് തിരിച്ചു തരണമെന്ന് പറയും. അപ്പം മൗഗ്ലി ചോദിക്കും, ആഹാ ഫോട്ടോസാണോ വേണ്ടത്? അതെവിടാന്ന് എനിക്കറിയാം, ദേ അവളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് ലിങ്ഷിക്ക് നേരെ ഇങ്ങനെ കൈ ചൂണ്ടും. അപ്പം ലിങ്ഷി ഇങ്ങനെ വേണ്ടാന്ന് പറഞ്ഞ് മൗഗ്ലിനെ നോക്കി തലയാട്ടി കാണിക്കുന്നുണ്ട്. ഞാൻ എടുത്ത് തരാമെന്നും പറഞ്ഞുകൊണ്ട് മൗഗ്ലി ലിങ്ഷിയുടെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് അവളെ പിടിച്ച രണ്ടുപേരെയും ഇടിച്ചിട്ടിട്ട് അവളെയും കൊണ്ട് പുറത്തേക്ക് ഓടും. അപ്പം മാ പറയും, എടം മണ്ടന്മാരെ പോയി പിടിക്കവരെ എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റാഫ്സിനെ ഓടിച്ചു വിടും. അപ്പം സ്റ്റാഫ്സും അവരുടെ പുറകെ ഓടുന്നുണ്ട്. പിന്നെ അവിടെ അടിയാണ്, മൗഗ്ലി എല്ലാവർക്കിട്ട് നല്ല അടി കൊടുക്കുന്നുണ്ട്, തിരിച്ച് മൗഗ്ലിക്കിട്ടും കിട്ടുന്നുണ്ട്. ലിങ്ഷി എങ്ങനെയോ കയ്യിലെ കെട്ടൊക്കെ അഴിച്ചിട്ട് കയ്യിൽ കിട്ടിയതൊക്കെ എടുത്ത് സ്റ്റാഫ്സിനെ നേരെ എറിയുന്നുമുണ്ട്. മൗഗ്ലിയുടെ അടുത്തേക്ക് ഇങ്ങനെ ചെല്ലും. എന്നിട്ട് മൗഗ്ലിയുടെ അടുത്തേക്ക് ചെല്ലും. അപ്പം മൗഗ്ലി പറയും, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ അവിടെ അടങ്ങി നിൽക്കാമെന്ന് ഇങ്ങനെ പറയും. അപ്പോഴേക്കും ഷീ പറയും, ഞാൻ നിന്നെ സഹായിക്കാൻ വന്നില്ലെങ്കിൽ ഞാൻ നിൻ്റെ കൂട്ടുകാരി എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും മൗഗ്ലി അവിടെ ബോധം കെട്ട് വീഴും. പിന്നെ കാണിക്കുന്നത് ലൂഷിയും ചെങ്ങും ഇങ്ങനെ ഒരു സ്ഥലത്തിരുന്ന് വർത്തമാനം പറയുകയാണ്. ചെങ്ങു പറയും, ഇന്ന് നിങ്ങൾ അടിപൊളിയായിരുന്നു, നല്ല ധൈര്യത്തോടെ അയാളോട് സംസാരിച്ചല്ലോ എന്നിങ്ങനെ പറയും. അപ്പം ലൂഷി പറയും, ഞാൻ സാധാരണ ഇങ്ങനെയല്ല, പക്ഷേ അയാളെപ്പോലെ ഒരു വൃത്തിയേറ്റവരെ കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. അയാളെ വല്ല കടുവയുടെയും കൂട്ടിൽ ഇട്ട് കൊടുക്കണം, അതാ വേണ്ടത് എന്നിങ്ങനെ പറയും. എന്നിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ കുടയുന്നുണ്ട്, വേദന എടുത്തിട്ട് കുടയുന്നത് പോലെ. അപ്പം ചെങ്ങു ചോദിക്കും, എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കും. അപ്പം ലൂഷി പറയും, ഏയ് അതൊന്നുമില്ല, ഞാനൊരു ആവേശത്തിന് ആ മേശയിലടിച്ചതാ, പക്ഷെ കുറച്ച് കട്ടി കൂടിപ്പോയി എന്ന് പറയും, നല്ല വേദന എടുക്കുന്നുണ്ടെന്ന് പറയും. കാണിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചെങ്ങ് അവനെ കൈ പിടിച്ച് നോക്കിയിട്ട് വേദനിക്കുന്നുണ്ടോയെന്ന് ചോദിക്കും. അവൻ ഇല്ലാന്നിങ്ങനെ തലയാട്ടുമ്പോഴേക്കും ചെങ്ങ് പതിയെ അവനൊരു ഉമ്മ കൊടുക്കാനായിട്ട് ഇങ്ങനെ പോകുമ്പോഴത്തേക്കും ചെങ്ങിൻ്റെ ഫോൺ ബെല്ലടിക്കും. ഫോൺ എടുത്തിട്ട് അവൾ ഹലോ പറഞ്ഞിട്ട് ഞെട്ടി പെട്ടെന്ന് ചാടി എണീക്കും. എന്നിട്ട് ഒറ്റ ഓട്ടം ഓടും. അപ്പം ലൂഷി ഇങ്ങനെ പുറകെ പോവാണ്. പിന്നെ കാണിക്കുന്നത് ഒരു ആംബുലൻസാണ്, അതിലിരുന്ന് ചെങ്ങ് ലിങ്ഷിക്ക് കവിളിൽ മുറിവ് പറ്റിയതിൽ മരുന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പം ലിങ്ഷി ഇങ്ങനെ പറയും, ചെങ് ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, എന്തെങ്കിലും നീ ഒന്ന് പറ, ഞാൻ അറിയാണ്ട് ചെയ്തു പോയതാണ് ഇങ്ങനെ പറയും. അപ്പം ചെങ്ങ് പറയും, എൻ്റെ പൊന്നു പെണ്ണെ, ആർക്കും വേണ്ടി നീ ഇങ്ങനെ സ്വയം പ്രശ്നങ്ങളിൽ ചെന്ന് ചാടല്ല, എനിക്ക് വേണ്ടിയും ചെയ്യില്ല എന്നിങ്ങനെ പറയും. അപ്പം ലിങ്ഷി പറയും, ഇല്ല നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും, നീ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണെന്ന് പറയും. നിന്നെ ഉപദ്രവിക്കുന്നവരെ ഞാൻ കൊല്ലുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ചെങ്ങ് ഷീയുടെ കൈയെടുത്ത് പിടിച്ചിട്ട് സങ്കടത്തോടെ ഇങ്ങനെ ക്ഷമ ചോദിക്കും. നമ്മുടെ വഴക്കുണ്ടാവാൻ കാരണം ഞാനാ, നീ വിഷമിക്കുന്നത് കാണാൻ വയ്യാത്തോണ്ടാ നിനക്ക് അഭിമാനമൊന്നും ഇല്ലാതെ ഷെങ്ലിയുടെ പുറകെ നടക്കുകയാണെന്ന് ഞാൻ പറഞ്ഞേ. എനിക്കറിയാം നീ എന്തൊക്കെയാണ് ഷെങ്ലിക്ക് വേണ്ടി ചെയ്തതെന്ന്, എനിക്ക് നിന്നെ ഓർത്ത് അഭിമാനമേ ഉള്ളൂ എന്നിങ്ങനെ പറയും. അപ്പം ലിങ്ഷി പറയും, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഞാനും എന്നോട് മോശമായി സംസാരിച്ചു, എന്നോട് ക്ഷമിക്ക്, നീ എൻ്റെ വിശ്വസ്തയായ കൂട്ടുകാരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് വയ്യാതെ കിടപ്പുണ്ട് മൗഗ്ലി അവിടെ. ലൂഷി തൊട്ടടുത്ത് ഇരിപ്പുണ്ട്. എന്നെ മറന്നു എന്ന് തോന്നുന്നു എന്നിങ്ങനെ മൗഗ്ലി ലൂഷിനോട് പറയും. അപ്പോൾ ലൂഷി മൗഗ്ലിയെ ഇങ്ങനെ സമാധാനിപ്പിക്കും. പിന്നെ കാണിക്കുന്നത് ആശുപത്രിയിൽ മൗഗ്ലിയെ നോക്കുവാണ് ഡോക്ടർ. അപ്പം ഡോക്ടർ ചോദിക്കും, എന്തിനാണ് ആ വിഷമുള്ള മീനൊക്കെ പച്ചയ്ക്ക് കഴിക്കാൻ പോയതെന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പം ലിങ്ഷി ഡോക്ടറോട് ചോദിക്കും, വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ ഡോക്ടർ, എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കും. അപ്പം ഡോക്ടർ പറയും, ഒരുപാട് ആഹാരം വാരി വലിച്ച് കഴിക്കാതെ ആവശ്യത്തിന് മാത്രം കഴിക്കുക ഇനി കുറച്ച് നാളത്തേക്ക്. അപ്പം ലിങ്ഷി ചോദിക്കും, ആശുപത്രിയിൽ കിടക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. ഡോക്ടർ പറയും, ഏ ഇല്ല വീട്ടിൽ പോയിക്കോ, പക്ഷെ ശ്രദ്ധിച്ചോണം, വിഷമുള്ളത് കഴിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പനി വരാൻ സാധ്യതയുണ്ടെന്ന് പറയും. അപ്പം ലിങ്ഷി മൗഗ്ലിയുടെ അടുത്ത് നിന്ന് പറയും, നിന്നെ ഈ അവസ്ഥയിലാക്കിയത് ഞാനാ, ഇതിന് പകരം നീ എന്ത് ചോദിച്ചാലും ഞാൻ ചെയ്തു തരാമെന്ന് പറയും. അപ്പോൾ അവനിങ്ങനെ ചോദിക്കും, ഉറപ്പാണോ എന്ന് ചോദിക്കും. മൗഗ്ലി പറയും, എന്നിട്ട് മൗഗ്ലി പറയും, എനിക്ക് ചൂട്, അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ലിങ്ഷി അവനെ കെട്ടിപ്പിടിക്കാനായിട്ട് ചെല്ലും. മൗഗ്ലി പറയും, എനിക്ക് ചൂട് ചിക്കൻ സൂപ്പ് വേണമെന്ന് പറയും, പിന്നെ ഒരു ഫോണും വേണമെന്ന് പറയും. ലിങ്ഷി ഒന്ന് ചമ്മും. അപ്പം മൗഗ്ലി ചോദിക്കും, എന്തേ എന്ത് പറ്റി, എന്താ നിനക്കൊരു വിഷമം പോലെ എന്ന് ചോദിക്കും. ഒന്നുമില്ല എനിക്ക് നല്ല സന്തോഷമാണെന്ന് പറഞ്ഞുകൊണ്ട് ലിങ്ഷി ചിരിക്കും.
മാപ്പിനെ കാണിക്കുന്നത്. മിസ്റ്റർ മായയുടെ റെസ്റ്റോറൻറ്റിലേക്ക് പോലീസുകാർ വന്നിരിക്കുകയാണ്. വന്യമൃഗങ്ങളൊക്കെ വിൽക്കുന്നത് തെറ്റാണെന്നറിയില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം മാ പറയും, സത്യമായിട്ടും എനിക്കറിയില്ല സാറേ, ഇതൊക്കെ ആരാ എൻ്റെ അടുക്കളയിൽ കൊണ്ട് വെച്ചതെന്ന് എനിക്കറിയാഞ്ഞിട്ടാ, ആരോ എന്നെ മനഃപൂർവ്വം കൊടുക്കാനായിട്ട് ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നിയെന്ന് പറയും. അപ്പം പോലീസുകാർ പറയും, മതി മതി, നിൻ്റെ അഭിനയൊക്കെ നിൻ്റെ പാചകക്കാരൻ പറഞ്ഞു സത്യങ്ങളെല്ലാം. എന്നിട്ട് മായയെ പിടിച്ചു കൊണ്ടുപോകാനായിട്ട് പോലീസുകാരോട് പറയും. അപ്പം മിസ്റ്റർ ഹോ അവിടെ പോലീസിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ചെങ്ങിൻ്റെ കോള് ഹോയ്ക്ക് വരും. എങ്ങനെയുണ്ട് അവിടുത്തെ സ്ഥിതി എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ഹോ പറയും, നിൻ്റെ കൂട്ടുകാരി ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചതുകൊണ്ട് രക്ഷപ്പെട്ടു, പോലീസ് അത് തെളിവായി എടുത്തിട്ടുണ്ടെന്ന് പറയും. അപ്പം ചെങ്ങ് ചോദിക്കും, ഇപ്പം നിങ്ങൾ എന്ത് പറയുന്നു, എന്ത് ചെയ്യും, നിങ്ങളുടെ ക്ലയൻറ്റിന് വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഹോ പറയും, മതി എന്നെ കളിയാക്കിയത്, ഞാൻ പ്രായമുള്ള ആളാണ്, എന്നെക്കാളും മൂത്തതാണ്, എന്നോട് ഇങ്ങനെ സംസാരിക്കരുത്, ഇനി നേരായ മാർഗ്ഗത്തിൽ കൂടി മാത്രമേ പൈസ ഉണ്ടാക്കൂന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയും. അപ്പം ചെങ്ങിച്ചിരിക്കും. എന്നിട്ട് പറയും, ഇപ്പോഴാണ് നിങ്ങളെൻ്റെ ബോസായെന്ന് പറയും. അപ്പോൾ ഹോ പറയും, ഒത്തിരി സോപ്പൊന്നും ഇടണ്ട, നീ എൻ്റെ ഒരു വലിയ ക്ലയൻറ്റിനെയാണ് നഷ്ടപ്പെടുത്തി കളഞ്ഞത്, ഈ തെറ്റ് നീ ജോലി ചെയ്ത് തിരുത്തിക്കോളെന്ന് പറയും. നാളെ രാവിലെ ഓഫീസിൽ കണ്ടേക്കണമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കും. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ നിന്ന് മൗഗ്ലിയെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. ലൂഷിയും ലിങ്ഷിയും മൗഗ്ലിയുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പം മൗഗ്ലി ചോദിക്കും, വയ്യാതെ ആയിക്കഴിഞ്ഞാൽ കൂടുതൽ സ്നേഹം കിട്ടുകയല്ലേ എന്ന് ചോദിക്കും. അപ്പം ലൂഷി പറയും, എപ്പോഴും കിട്ടണമെന്നില്ല, ചിലപ്പോൾ കിട്ടുമെന്ന് പറയും. അപ്പം കാറിലേക്ക് കയറാനായിട്ട് പോകുമ്പോഴേക്കും ചെങ്ങ് ലിങ്ഷിയെ വിളിച്ച് മാറ്റി നിർത്തും. അപ്പം ലിങ്ഷി ചോദിക്കും, എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കും. ചെങ്ങ് പറയും, നീ നീ അങ്ങോട്ട് നോക്കി, നിൻ്റെ അച്ഛൻ അവിടെ നിൽപ്പുണ്ട്, നീ ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് വന്ന് നിൽക്കുന്നതാണ്, നീ ഒന്ന് പോയി സംസാരിക്കുമെന്ന് പറയും. വാശി കാണിക്കുന്ന ചെല്ല് എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് ലിങ്ഷിനെ ഉന്തിത്തള്ളി വിടുകയാണ്. അപ്പം മൗഗ്ലി ഇത് കാറിൽ നോക്കിയിരിപ്പുണ്ട്. അപ്പം ലിങ്ങിയോ മാറി നിന്നത് നോക്കുന്നുണ്ട്. അപ്പം ലിങ്ഷി അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് എന്താ വന്നതെന്ന് ചോദിക്കും. അപ്പം അച്ഛൻ ചോദിക്കും, നീ ഒരു പെൺകുട്ടിയല്ലേ, എന്തിനാണോ എല്ലാവരോടും ഇങ്ങനെ അടിയുണ്ടാക്കാൻ പോകുന്നതെന്ന് ചോദിക്കും. അപ്പം ലിങ്ഷി പറയും, ഞാൻ അടിയുണ്ടാക്കിയതല്ല, ഇത്രയും ദൂരം എന്നെ വഴക്ക് പറയാൻ വേണ്ടിയിട്ടാണോ അച്ഛൻ വന്നതെന്ന് ചോദിക്കും. അപ്പം അച്ഛൻ പറയും, ഞാൻ വഴക്ക് പറയാനായിട്ട് വന്നതല്ല, നിനക്ക് എന്തെങ്കിലും പറ്റുമോ എന്നിങ്ങനെ ചോദിക്കും. ലിങ്ഷി പറയും, ഇല്ല, വേറെ ഒന്നുമില്ലെങ്കിൽ ഞാൻ പോവാമെന്ന് പറഞ്ഞ് തിരിയുമ്പോഴേക്കും അച്ഛൻ പറയും, നീ എനിക്ക് അയച്ചു തന്ന മസാജർ കിട്ടി. അപ്പം ലിങ്ഷി പറയും, ഇഷ്ടപ്പെട്ടാൽ അത് ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ കളഞ്ഞേക്കുക എന്ന് പറയും. അപ്പം അച്ഛൻ പറയും, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ ഉപയോഗിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവും. പിന്നെ കാണിക്കുന്നത് മിസ്റ്റർ ലിങ് വീട്ടിലെത്തുമ്പോഴത്തേക്ക് വെൻ അങ്ങോട്ട് വന്നിട്ട് ചോദിക്കും, ലിങ്ഷിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. അപ്പം മിസ്റ്റർ ലിങ് പറയും, അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയും. അപ്പം വെൻ പറയും, ഞാനങ്ങ് പേടിച്ചു പോയായിരുന്നു, ഇപ്പം സമാധാനമായി എന്ന് പറഞ്ഞിട്ട് മിസ്റ്റർ ലിങ്ങിൻ്റെ അടുത്ത് വന്നിരിക്കും. എന്നിട്ട് പറയും, ഏത് പ്രതിസന്ധിയിലും നമ്മുടെ മോനെയും മോളെയും നമ്മൾ സംരക്ഷിക്കണം. എന്നിട്ട് ഇങ്ങനെ ചോദിക്കും, ഗാവോജിയുടെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ പറ്റി ലിങ് പറഞ്ഞു, അതെന്തായി എന്ന് ചോദിക്കും. അപ്പം അച്ഛൻ പറയും, ഞാനത് സമ്മതിക്കില്ല, അതിലൊരുപാട് റിസ്ക് ഉണ്ട്, യു ആ റിസ്ക് എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയും. ശരി, ഞാൻ ആഹാരം എടുത്ത് വയ്ക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വെന് അടുക്കളയിലേക്ക് പോകും. അപ്പം ഈ സമയം ലിങ്ങു അച്ഛന് സമാനമായിട്ട് മുറിയിലേക്ക് ഇങ്ങനെ ചെല്ലുമ്പോഴേക്കും ലിങ് ലിങ്ഷി കൊടുത്ത മസാജർ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ലിങ്ങുവിനെ കാണുമ്പോഴത്തേക്ക് അച്ഛൻ പറയും, ആ യു നീ വന്നത് നന്നായി, ഇതൊന്ന് ശരിയാക്കി തരാൻ പറയും. അപ്പോൾ യു അതെല്ലാം ശരിയാക്കി ലിങ്ങിൻ്റെ കയ്യിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ ആ മസാജർ ലിങ്ങിന് ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്നുണ്ട്. ഇതെൻ്റെ നടുവേദനയ്ക്കൊക്കെ നല്ലതായിരിക്കും എന്നിങ്ങനെ പറയും. എന്നിട്ട് പറയും, യു നീ യു ഓഫീസിൽ ഒരുപാട് ഇരിക്കുന്നതല്ലേ, നടുവേദനയൊന്നും വരാതെ നോക്കണമെന്നിങ്ങനെ പറയും. അപ്പം യു അവൻ കൊണ്ടുവന്ന സമ്മാനം എടുത്ത് അച്ഛന് കൊടുക്കും. ഇത് ഞാൻ പ്രത്യേകം പറഞ്ഞ് ചെയ്യിച്ചതാണ് അച്ഛന് വേണ്ടിയിട്ടെന്നിങ്ങനെ പറയും. അതൊന്ന് നോക്ക് പോലും ചെയ്യാതെ ആ അവിടെ വെച്ചേക്കെന്ന് ലിങ് ഇങ്ങനെ പറയും. അപ്പോൾ യുവിന് നല്ല വിഷമമാവുന്നുണ്ട്, അവൻ എഴുന്നേറ്റ് അങ്ങ് പോവും. അപ്പോൾ ഈ സമയം ലിങ്ഷി വീട്ടിലിങ്ങനെ ഊഞ്ഞാലിലിരുന്ന് ആടുവാണ്. മൗഗ്ലി ടെൻറ്റിലിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അവൻ പെട്ടെന്ന് ഉറക്കത്തിൽ സ്വപ്നം കണ്ടിട്ട് ഇങ്ങനെ ഞെട്ടിയണീക്കും. അപ്പോൾ ലിങ്ഷി അവൻ്റെ അടുത്തേക്ക് ഓടി വന്ന് നോക്കുമ്പോഴത്തേക്ക് അവൻ ആകെ വേർതിരിപ്പുണ്ട്. അപ്പോൾ അവൾ അവൻ്റെ ഡ്രസ്സൊക്കെ മാറാനായിട്ട് സഹായിക്കും. എന്നിട്ടിങ്ങനെ പറയും, നല്ല മസിലൊക്കെ ഉണ്ടല്ലോ, ഞാൻ കാണുമെന്ന് കരുതി കണ്ടതൊന്നുമല്ല, ഡ്രസ്സ് മാറി തന്നപ്പോൾ അറിയാതെ കണ്ടതാണെന്നിങ്ങനെ പറയും. മൗഗ്ലി ഇങ്ങനെ തുമ്പുകയും വേർക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ലിങ്ഷി അവനെ തൊട്ട് നോക്കുമ്പോൾ നല്ല ചൂടുമുണ്ട്. അവൾ അവനെ എടുത്ത് പുതപ്പിക്കും. പിന്നെ കാണിക്കുന്നത് ലിങ്ങിയോ അമ്മയുടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്കും അമ്മ പറയും, യു ഗാവോജിയുടെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അച്ഛൻ സമ്മതിക്കില്ല എന്ന് പറയും. അപ്പം യു ചോദിക്കും, ഞാൻ ഇൻവെസ്റ്റ് ചെയ്തത് അച്ഛൻ അറിഞ്ഞോന്ന് ചോദിക്കും. അപ്പം അമ്മ പറയും, ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയും. പക്ഷേ നീ പൈസ തിരികെ വാങ്ങുന്നതായിരിക്കും നല്ലത് എന്നിങ്ങനെ പറയും. അപ്പം യു പറയും, ഇല്ലമ്മ, ഞാൻ കോൺട്രാക്ട് ഒപ്പിട്ട് പോയി, ഇനി ആ പൈസ തിരിച്ചു വാങ്ങാൻ പറ്റില്ല എന്ന് പറയും. ഞാൻ ഇതിനെപ്പറ്റി നന്നായിട്ട് അന്വേഷിച്ചതാ, പിന്നെ ഗാവോജിയുടെ കമ്പനിയല്ലേ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ അമ്മ പറയും, അതാണ് പ്രശ്നം, നിങ്ങളുടെ കല്യാണം ഇതുവരെ കഴിഞ്ഞിട്ടില്ല, പൈസ കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നഷ്ടം വന്നാൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും.
അപ്പോൾ യു പറയും, അമ്മ പേടിക്കണ്ട, ഇതിന് നല്ല പ്രൊജക്റ്റാണ്, നഷ്ടം വരില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ അമ്മ പറയും, എന്നാലും അച്ഛന് നിന്നേക്കാളും ഈ മേഖലയിൽ പരിചയമുള്ളതല്ലേ, അച്ഛൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ചെയ്യേണ്ട എന്നിങ്ങനെ പറയുമ്പോൾ യു പറയും, എപ്പോഴും അച്ഛൻ പറയുന്നത് കേൾക്കേണ്ട കാര്യമില്ല എന്ന് പറയും. അമ്മയ്ക്ക് ഞാൻ ചെയ്തത് തെറ്റായിട്ട് തോന്നിയോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ അമ്മ പറയും, ഈ വീട്ടിലെ അവസാന വാക്ക് അച്ഛൻ്റെയാണ്, നീ ആ കാശ് തിരികെ വാങ്ങുന്നതായിരിക്കും നല്ലതെന്ന് പറയും. അപ്പോൾ യു പറയും, ഞാൻ കഷ്ടപ്പെട്ട് കാശുണ്ടാക്കി ഇൻവെസ്റ്റ് ചെയ്തത് അമ്മയ്ക്ക് കൂടി വേണ്ടിയാ. എന്നും ഇങ്ങനെ അമ്മ ഇവിടെ അടിമയെ പോലെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ അമ്മ അവനോട് ദേഷ്യപ്പെടും, നീ എന്തൊക്കെയാണ് യു ഈ പറയുന്നതെന്ന് ചോദിക്കും. ഇത്രയും വർഷം അച്ഛൻ എങ്ങനെയാണ് നമ്മളെ നോക്കിയതെന്ന് നിനക്ക് ഓർമ്മയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ യു പറയും, അതെ ഓർമ്മയുണ്ട്, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. പിന്നെ എന്തിനാ, ഇത് നമ്മുടെ വീടാണെങ്കിൽ അമ്മ ഇവിടെ വെറുതേക്കാരെ പോലെ ജീവിക്കുന്നത്, എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പേടിക്കുന്നത്, ഒരു കല്യാണ ഫോട്ടോ പോലും ഈ വീട്ടിൽ തൂക്കണമെങ്കിൽ ഇത്ര പേരുടെ അനുവാദം ചോദിക്കേണ്ടിയ വരുന്നത്, ലിംഗ്ഷി ഓരോ തവണ ഇവിടെ വരുമ്പോഴും അവൾക്ക് ഇഷ്ടമുള്ള പോലെ എല്ലാം അമ്മ ഒരുക്കുന്നത് എന്തിനാ, എന്തിനാണ് കുഞ്ഞിലെ തൊട്ട് ഇപ്പം വരെ എന്നോട് എല്ലാത്തിലും 100% പെർഫെക്റ്റ് ആയിരിക്കണമെന്ന് പറയുന്നത്. അമ്മയ്ക്ക് ഇത്രയും വർഷമായിട്ട് ഒരു അവഗണനയും തോന്നിയിട്ടില്ലേ എന്ന് ചോദിക്കും. എൻ്റെ അച്ഛൻ മരിച്ചില്ലായിരുന്നെങ്കിൽ നമുക്കിങ്ങനെ ജീവിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് കണ്ണു നിറഞ്ഞിങ്ങനെ യു പറയുകയാണ്. പെട്ടെന്ന് അമ്മ അവനിട്ടൊരടി കൊടുക്കും, ലിംഗി ഞെട്ടിപ്പോവും. പക്ഷേ നിൻ്റെ അച്ഛൻ മരിച്ചു എന്നിങ്ങനെ അമ്മ പറയും. ലിംഗി പെട്ടെന്ന് അവൻ്റെ മുറിയിലേക്ക് പോവും. അപ്പോൾ അവിടെ ഇങ്ങനെ നിന്നിട്ട് അവൻ പറഞ്ഞതും അമ്മ അവനെ അടിച്ചതും ഒക്കെ ഇങ്ങനെ ഓർക്കുവാണ്. എന്നിട്ട് കുഞ്ഞിലത്തെ കാര്യം ഓർക്കും. ഒരു ദിവസം അവൻ സ്കൂൾ വിട്ട് ഫുട്ബോൾ കളിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴത്തേക്ക് അമ്മയോട് ഇരിപ്പുണ്ട്. അപ്പോൾ അമ്മയോടവൻ ഇന്ന് അവനും അവൻ്റെ ടീമും മത്സരിക്കാൻ പോയതും ജയിച്ചതും ഒക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അമ്മ അവനെ അഭിനന്ദിക്കും. എന്നിട്ട് അമ്മ ചോദിക്കും, കുറച്ച് ദിവസം നീ അമ്മൂമ്മയുടെ കൂടെ പോയി താമസിക്കുമോയെന്ന് ചോദിക്കും. അപ്പോൾ യു ചോദിക്കും, അമ്മ വരുന്നില്ലേ എന്ന് ചോദിക്കും. അമ്മ പറയും, ഇല്ല എനിക്കിവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നീ അമ്മൂമ്മയെ അനുസരിക്കണം, ദേഷ്യമൊന്നും പിടിപ്പിക്കില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ യു ചോദിക്കും, അച്ഛൻ വരുമോയെന്ന് ചോദിക്കും. അപ്പോൾ അമ്മ പറയും, ഇല്ല എന്ന് പറയും. പിന്നെ കാണിക്കുന്നത് യുവും അമ്മയും ലിങ്ങിൻ്റെ വീട്ടിലിരിക്കുന്നതാണ്. ലിംഗ്ഷി അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇല്ല ഞാൻ ഇവരെ അമ്മ എന്ന് വിളിക്കില്ല, ഇവർ വേലക്കാരി മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലിംഗ്ഷി ഇങ്ങനെ കരയുന്നുണ്ട്. അമ്മയും മോനും കൂടി എൻ്റെ അച്ഛനെയും വീടും എല്ലാം തട്ടിയെടുക്കാനായിട്ട് വന്നതാ, ഇറങ്ങിപ്പോവും എന്ന് പറയുമ്പോഴേക്കും യു ഇറങ്ങിപ്പോവാനായിട്ട് തുടങ്ങും. എന്നിട്ട് പറയും, ഞാൻ എന്തിനാണ് ഇവള് പറയുന്നതും കേട്ട് ഇവിടെ നിൽക്കുന്നത്, ഇതെൻ്റെ വീടല്ലല്ലോ എന്നിങ്ങനെ അമ്മയോട് പറയും. അപ്പോൾ അമ്മ പറയും, അങ്ങനെ പറയല്, ഇത് നിൻ്റെ സഹോദരിയാണ്, അങ്ങനെ കാണണം, നീ അവൾ പറയുന്നത് കേൾക്കണമെന്നിങ്ങനെ പറയും. അപ്പോൾ യു പറയും, ഞാൻ ലിങ്ങിയു അല്ല, എൻ്റെ പേര് ഡിങ്ങിയുന്നാ, ഇതെൻ്റെ അച്ഛനല്ല എന്നും പറഞ്ഞിട്ടെങ്കിൽ ഇറങ്ങി അങ്ങ് പോവും. അപ്പോൾ ഇതൊക്കെ ഓർത്ത് പുറത്തേക്ക് നോക്കി നിൽക്കുവാണ് യു. എന്നിട്ട് സങ്കടത്തോടെ വന്ന് കിടക്കുമ്പോഴേക്കും ഗൗജിയുടെ മെസ്സേജ് വരും, ഹണി എനിക്കിപ്പോൾ കേക്ക് കഴിക്കാനായിട്ട് തോന്നുന്നു എന്നിങ്ങനെ പറയും. അപ്പോൾ അവനിങ്ങനെ ഓക്കെ എന്ന് മെസ്സേജ് അയക്കും. എന്നിട്ട് അവനിങ്ങനെ അവിടെ കിടക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് മൗഗ്ലി ഉറക്കമെണീറ്റിങ്ങനെ നോക്കുമ്പോഴേക്കും അവൻ ഊഞ്ഞാലിലാണ്, ലിംഗ്ഷി താഴെ ഇരിപ്പുണ്ട്. അപ്പം ലിംഗ്ഷി ചോദിക്കും, ആഹാ എണീറ്റോന്ന് ചോദിക്കും. മൗഗ്ലി ഊഞ്ഞാലിൽ നിന്ന് എണീക്കാനായിട്ട് തുടങ്ങുമ്പോഴേക്കും ലിംഗ്ഷി പറയും, വേണ്ട വേണ്ട, നന്നായി വിശ്രമിക്കാനാണ് ഡോക്ടർ പറഞ്ഞതെന്ന് പറയും. മൗഗ്ലി പറയും, എനിക്കിപ്പോൾ കുഴപ്പമൊന്നും ഇല്ല എന്ന് പറയും. പക്ഷേ എൻ്റെ തല എന്നിങ്ങനെ പറയുമ്പോഴേക്കും ലിംഗ്ഷി, എന്ത് പറ്റി, തലവേദനിക്കുന്നുണ്ടോ, ഞാൻ മസാജ് ചെയ്ത് തരാമെന്നും പറഞ്ഞുകൊണ്ട് തല മസാജ് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ അവൻ അവളുടെ കൈ പിടിച്ച് മാറ്റും. എന്നിട്ട് പറയും, എനിക്ക് തലവേദനയൊന്നും ഇല്ല എന്ന് പറയും. ലിംഗ്ഷി പറയും, അണങ്ങി അവിടെ കിടന്നു, ഞാൻ പോയി കഴിക്കാനുണ്ടാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവും. മൗഗ്ലി പറയും, വയ്യാതെ ഇരിക്കുമ്പോൾ ഒരാൾ നോക്കാനുള്ളത് എന്ത് നല്ലതാണെന്ന് ഇങ്ങനെ പറയും. അപ്പം അവൻ വിചാരിക്കുന്നത് ലിംഗ്ഷി അവന് ചിക്കനൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുമെന്നാണ്. പക്ഷേ കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ടാണ് ലിംഗ്ഷി വരുന്നത്. മൗഗ്ലി പറയും, എനിക്ക് കഞ്ഞി വേണ്ട, ഇറച്ചി മതി എന്ന് പറയും. അപ്പോൾ ലിംഗ്ഷി പറയും, ആദ്യം ഈ വയ്യായികയൊക്കെ ഒന്ന് മാറട്ടെ, എന്നിട്ട് വാങ്ങിത്തരാമെന്ന് പറയും. മൗഗ്ലി പെട്ടെന്ന് ചാടി എണീക്കും. എന്നിട്ട് പറയും, ഇതേ നോക്ക്, എനിക്കൊരു കുഴപ്പമില്ല, കണ്ടില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ലിംഗ്ഷി ചോദിക്കും, ഇത്തിരി ഇറച്ചയ്ക്ക് വേണ്ടി ശരീരം പോലും നോക്കാതെ ഇറങ്ങി ഇങ്ങനെ തുള്ളുവാണോ ചെയ്യുന്നതെന്ന് ചോദിക്കും. മര്യാദയ്ക്ക് കിടന്ന് വിശ്രമിക്കുമെന്ന് പറയും. അപ്പോൾ മൗഗ്ലി പറയും, എനിക്കൊരു കുഴപ്പമില്ല, നീ നോക്കുകയെന്ന് പറയും. അപ്പോൾ ലിംഗ്ഷി പറയും, ശരി അതൊന്ന് തെളിയിച്ച് കാണിക്കാൻ പറയും. മൗഗ്ലി പെട്ടെന്ന് ലിംഗ്ഷി എടുത്ത് പൊക്കി വട്ടം കറങ്ങും. രണ്ടുപേരും കൂടി താഴെ വീഴും. ഈ സമയം ചെങ്ങ് വാതിലിൽ മുട്ടുന്നത് കേട്ടിട്ട് ചെന്ന് വാതിൽ തുറന്ന് നോക്കുമ്പോഴത്തേക്കും ലൂഷിയാണ്. ഇന്നും കാണുന്നതിനേക്കാൾ വ്യത്യാസമായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് ഹെയർ സ്റ്റൈലൊക്കെ മാറ്റിയിട്ടുണ്ട്, കണ്ണാടിയൊന്നും ഇല്ല. അപ്പോൾ ചെങ്ങ് ഇങ്ങനെ അമ്പരന്ന് നോക്കുമ്പോഴത്തേക്ക് ലൂഷി പറയും, കേസിൻ്റെ കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ടെന്ന് പറയും. അപ്പം ചെങ്ങ് അവനെ അകത്തേക്ക് വലിച്ചിട്ട് വാതിലടയ്ക്കും. ആകെ വ്യത്യാസമുണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ലൂഷി അവളെ പിടിച്ച് കഥയിലേക്ക് ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ട് പറയും, നിന്നെ സന്തോഷിപ്പിക്കാനായിട്ട് ഞാൻ എന്തും ചെയ്യുമെന്ന്. അപ്പം ചെങ്ങ് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അവൻ അവൾക്ക് ഒരു ഉമ്മ കൊടുക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങുകയാണ്. അപ്പം പിന്നെ കാണിക്കുന്നത് ചെങ്ങ് ഇങ്ങനെ കട്ടിലിൽ കിടക്കുകയാണ്. അപ്പോൾ അവൾ സ്വപ്നം കണ്ടതാണ്. എന്തോ സൗണ്ട് കേട്ടിട്ട് അവളിങ്ങനെ ചോദിക്കും,
അവളിങ്ങനെ നോക്കും, എന്നിട്ട് പറയും സ്വപ്നത്തിലും അവനെയാണല്ലോ ഞാൻ കാണുന്നത്, എന്നാലും ആരാ എൻ്റെ ഈ സ്വപ്നം തകർക്കാനായിട്ട് വന്നതെന്ന് ചോദിച്ചുകൊണ്ട് ചിങ്ങനെ എണീക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് മൗഗ്ലി ലിംഗ്ഷിയെ ഇങ്ങനെ നോക്കിക്കൊണ്ട് താഴെ ഇരിക്കുകയാണ്. അപ്പോൾ ലിംഗ്ഷി ഇങ്ങനെ ചോദിക്കും എന്താ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിക്കും. മൗഗ്ലി പറയും നിൻ്റെ കണ്ണിന് ചുറ്റും കറുപ്പായല്ലോ, എന്നെ നോക്കേണ്ടത് കൊണ്ട് നീ ഇന്നലെ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അവൾ പറയും നിനക്കിപ്പം വയ്യല്ലോ, അപ്പം നിന്നെ ഞാൻ ശ്രദ്ധിക്കണം എന്നിങ്ങനെ പറയും. അപ്പം മൗഗ്ലി ചിരിക്കും, എന്നിട്ട് ചോദിക്കും നിനക്ക് വയ്യാതെ ആകുമ്പോൾ ആരാ നോക്കിയിരുന്നതെന്ന് ചോദിക്കും. അപ്പം ലിംഗ്ഷി പറയും എൻ്റെ അമ്മയായിരുന്നു, പക്ഷെ അമ്മ മരിച്ചു കഴിഞ്ഞ് ഞാൻ തന്നെ എന്നെ നോക്കാറുള്ളൂ എന്ന് പറയും. അപ്പം നിൻ്റെ അച്ഛനോ എന്നിങ്ങനെ മൗഗ്ലി ചോദിക്കും. അപ്പോൾ ലിംഗ്ഷി പറയും അച്ഛൻ അച്ഛൻ്റെ ജോലിയായപ്പോഴും വലുത്, എന്നെ ശ്രദ്ധിക്കാനൊന്നും സമയമില്ല എന്ന് പറയും. മൗഗ്ലി ചോദിക്കും അപ്പം മിസ് വെന്നോ എന്ന് ചോദിക്കും. അപ്പം ലിംഗ്ഷി പറയും അവരെന്നോട് നന്നായിട്ടാണ് പെരുമാറുന്നത്, പക്ഷെ അതൊക്കെ അച്ഛനെ കാണിക്കാനായിട്ടാണെന്ന് മാത്രം എന്ന് പറയും. അപ്പം മൗഗ്ലി പറയും എനിക്ക് തോന്നുന്നത് നിൻ്റെ അച്ഛന് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്നാണ് ഇങ്ങനെ പറയും. അപ്പം ലിംഗ്ഷി ചോദിക്കും നിനക്കെന്താ അങ്ങനെ തോന്നിയെന്ന് ചോദിക്കും. ഇത്രയും വർഷമായിട്ട് എൻ്റെ അച്ഛൻ്റെ കണ്ണിൽ ഗൗരവം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ എന്ന് പറയും. സ്നേഹം ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയും. അച്ഛൻ എന്നെ സ്നേഹിക്കുന്നുണ്ടായിരുന്നെങ്കിൽ വീട്ടിൽ നിന്ന് എന്നെ ഇറക്കി വിട്ടത് എന്തിനാ, എന്നെ ഇത്രയും നാളും അവഗണിച്ചത് എന്തിനാ, അതൊക്കെ വീട് നമുക്ക് സംസാരിക്കേണ്ടെന്നിങ്ങനെ പറയും. നമുക്ക് നിന്നെപ്പറ്റി സംസാരിക്കാം, വയ്യാതെ ആയാലും നിന്നെ ആരാ നോക്കിയിരുന്നതെന്ന് ലിംഗ്ഷി ചോദിക്കും. അപ്പം മൗഗ്ലി പറയും ഞാൻ കാട്ടിലായിരുന്നപ്പം റേഞ്ചറപ്പൂപ്പനായിരുന്നു എന്നെ നോക്കിയിരുന്നതെന്ന് പറയും. അപ്പം ഷീ ചോദിക്കും റേഞ്ചറോ എന്ന്. മൗഗ്ലി പറയും ആ ഈ കാടൊക്കെ നോക്കുന്ന ആളാണ് റേഞ്ചർ എന്ന് പറയും. മഴയാണെങ്കിലും വെയിലാണെങ്കിലും കാറ്റാണെങ്കിലും അവരെല്ലാ ദിവസവും കാട് മുഴുവൻ നടന്ന് നിരീക്ഷിക്കും, കാട്ടുതീയൊക്കെ ഉണ്ടാകുന്നതൊക്കെ നോക്കും എന്നൊക്കെ പറയും. അപ്പൂപ്പൻ എന്നും ഒരു 10 മൈലോ 20 മൈലൊക്കെ നടക്കുമായിരുന്നു, അതവരുടെ ഒരു ദിനചര്യയായിരുന്നു എന്ന് പറയും. അപ്പൂപ്പനാണോ നിൻ്റെ അടുത്ത ബന്ധുവെന്ന് ലിംഗ്ഷി ചോദിക്കും. അപ്പം മൗഗ്ലി പറയും അപ്പൂപ്പൻ ഇപ്പം മരിച്ചുപോയി, ഇപ്പം അദ്ദേഹത്തിൻ്റെ മോനാണ് കാട് നോക്കുന്നത്, പക്ഷെ അവൻ അധികം സംസാരിക്കില്ല എന്നോടെന്നിങ്ങനെ പറയും. അപ്പം ലിംഗ്ഷി പറയും ഇനി വിഷമിക്കേണ്ട, നിന്നെ ഞാൻ നോക്കിക്കോളാം, നിന്നോട് ഞാൻ സംസാരിച്ചോളാം എന്നിങ്ങനെ പറയും. ഉറപ്പാണോ എന്നിങ്ങനെ മൗഗ്ലി ചോദിക്കും. എന്നിട്ട് ചിരിക്കും. അപ്പം രണ്ടുപേരും കൂടി ഇങ്ങനെ കൈ ഇങ്ങനെ കൂട്ടിമുട്ടിക്കും. അത്രയും കൊണ്ട് എപ്പിസോഡ് തീർന്നു. അടുത്ത എപ്പിസോഡായിട്ട് നാളെ വരാം. ബൈ ബൈ.